ഹായ് ഗായ്സ്, എൻ്റെ പേര് അനിൽ. ഞാൻ കല്ലിങ്കൽ ടാറ്റയിലെ ടെക്നീഷ്യനാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു അൾട്രോസിൻ്റെ പുതിയ ഡിസ്കും അതുപോലെ തന്നെ ടയർ സെറ്റ് ചെയ്യുന്നതാണ്. ആ സെറ്റ് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ ഒരു ആൻസെൻറ്റിലിൻ്റെ ഡിസ്ക് ബെൻഡായി, അതുപോലെ തന്നെ ടയറും പോയിട്ടുണ്ട്. അതിൻ്റെ പുതിയ ഇൻഷുറൻസിൽ പുതിയ ടയറും ഡിസ്കും സെറ്റ് ചെയ്യണം. അപ്പോൾ നോക്കാം നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യുമെന്ന്. ആദ്യം നമ്മൾ ഇനി നെക്ക് സെറ്റ് ചെയ്യണം. ഇത് ട്യൂബ്ലെസ് ടയർ ആയതുകൊണ്ട് ഇതിന് നെക്ക് സെറ്റ് ചെയ്യണം. അത് നമ്മൾ ടയർ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിന് ഇൻസൈഡ് ഔട്ട് സൈഡ് എന്നുണ്ട്. ചില ടയറിൽ ഇൻസൈഡ് ഔട്ട് സൈഡ് കാണൂല. അതിനുണ്ട ഈ ഒരു യെല്ലോ ഡോട്ട് കാണും. ഈ യെല്ലോ ഡോട്ട് പറഞ്ഞാൽ എന്തിനാണെന്ന് വെച്ചാൽ ഇത് ഓട്ടോമാറ്റിക് ടയർ ബാലൻസ്ഡ് ആണ്. അപ്പോൾ വെയിറ്റ് കുറഞ്ഞ പോർഷനിലാണ് ഈ യെല്ലോ ഡോട്ട് പറഞ്ഞത്. അത് ഈ നെക്കിൻ്റെ സൈഡാക്കി സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി എയറും കൂടെ അടിച്ചാൽ മതി. ടയർ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ടയറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, താങ്ക്സ്.